എന്റെ പിന്നിലായിട്ട് കാണുന്നതൊക്കെ ഉണ്ടല്ലോ മുഴുവൻ ഇടുക്കിയുടെ കുറെ ഭാഗങ്ങൾ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇവിടെ തടാകങ്ങളും കാര്യങ്ങളും പിന്നെ ചുറ്റും മലയും ഒരു വല്ലാത്തൊരു വൈബാട്ട. നമസ്കാരം. അപ്പൊ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മളിപ്പോ ഉള്ളത് തേക്കടി മൂന്നാർ റോഡിലുള്ള സ്പൈസ് ഗ്രൂവ് എന്ന് പറയുന്ന ഒരു ഹോട്ടലിലാണ്. അപ്പൊ ഇന്നലെ നമ്മള് കുട്ടിക്കാനത്തിന്റെ അവിടെ നിന്ന് നേരെ അരുവിക്കുഴിയൊക്കെ പോയി തിരിച്ചു വന്ന് നമ്മൾ ഇവിടെയാണ് സ്റ്റേ ചെയ്തത്. അപ്പോ നമ്മൾ വന്ന സമയമാണെങ്കിൽ ഇത്തിരി ലേറ്റ് ആയി പോയി. പിന്നെ നമ്മൾ പൂളിലൊക്കെ പോയിട്ട് വന്നപ്പോ താമസിച്ചു പോയി, അല്ലെങ്കിൽ നമ്മൾ ഇതിനെ പറ്റിയിട്ട് ഒരു സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തേരാ നമ്മള്. അപ്പോ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാല് ഈ ഒരു തേക്കടിയിലുള്ള സ്പൈസ് ഗ്രൂവ്, ഈ ഒരു റിസോർട്ടും പിന്നെ നമ്മളൊരു യാത്ര പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് തൽക്കാലം ഒരു സസ്പെൻസ് ആണ് എങ്ങോട്ടേക്കാണെന്നുള്ളത്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ പിന്നെ തേക്കടിയിലേക്കൊക്കെ വരുന്ന സമയത്ത് സ്റ്റേ ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്രീമിയം റിസോർട്ടാണ് ഈ ഒരു സ്പൈസ് ഗ്രൂവ് എന്ന് പറഞ്ഞാൽ. ഇതിന് ചുറ്റും ഏലത്തോട്ടങ്ങളാണ്. അപ്പോൾ ഏലത്തോട്ടങ്ങളുടെ ഒരു സെൻറ്റർ ആയിട്ടാണ് ഈ ഒരു റിസോർട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ. പിന്നെ നമ്മൾ നേരെ ഇവിടുത്തെ നമ്മുടെ ഡോർ തുറന്നു കഴിഞ്ഞാൽ എന്താ ഈ ഒരു ബാൽക്കണി കണ്ടില്ലേ, ഫ്രഷ് എയറാണ് കണ്ടതാ. ഈ കാണുന്ന മുഴുവൻ ഏലത്തോട്ടങ്ങളാണ്. അപ്പോൾ നമ്മുടെ ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് നമുക്ക് ഒരു ഡേ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. കാരണം ഇവിടുത്തെ നിങ്ങളെ ഒരു അറ്റ്മോസ്ഫിയറാണ് ഏറ്റവും കൂടുതൽ നമ്മളൊരു ഫീൽ വരുന്നത് പറഞ്ഞാൽ ഈ ഏലത്തോട്ടങ്ങളുടെ നടുക്ക് വന്ന് ഒരു ഡേ നമുക്ക് സ്പെൻഡ് ചെയ്യാം. അപ്പോൾ അത്തരത്തിലുള്ളൊരു കൂളിംഗ് അറ്റ്മോസ്ഫിയറാണ് ഇവിടെ എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ സമയം രാവിലെ 9 ആയിട്ടുണ്ട്, എന്നാലും നല്ലൊരു തണുപ്പാണ് ഫീൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ. വേറൊന്നുമല്ല, ഈ ഒരു ഏലത്തോട്ടത്തിൻ്റെ ഇവിടെ നിന്ന് അടിക്കുന്ന ഒരു കാറ്റ് കൊണ്ടാണ്. പിന്നെ ഒരുപാട് കുരുമുളകും പിന്നെ കാപ്പിയൊക്കെ നട്ടിട്ടുണ്ട് ഇവിടെയായിട്ട്. നമുക്ക് വന്നു കഴിഞ്ഞാൽ എന്തായാലും ഈയൊരു റിസോർട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. പിന്നെ ഇവിടുത്തെ സ്റ്റാഫിൻ്റെ ഒരു ബിഹേവിയർ നല്ല നന്നായിട്ട് നമ്മളെ കെയർ ചെയ്യുന്ന സ്റ്റാഫ്സാണ് ഇവിടെ ഇന്ന് നോക്കുന്നത്. അപ്പോൾ നമ്മൾ എടുത്തേക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പ്രീമിയം റൂമാണിത്. ഈ ഒരു ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തായിട്ട് തന്നെ ഒരു ബാത്റൂമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബാത്റൂം വരുന്നത്. നല്ലൊരു പ്രീമിയം ലുക്കിലാണ് ഈ ഒരു ബാത്റൂം ഒക്കെ ചെയ്തിരിക്കുന്നത്. ഇത് പിന്നെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ഫാമിലി റെസ്റ്റോറൻ്റ് ആട്ടോ. ഇതാ ഈ കാണുമെന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്കിതാ ഈ ഏലത്തോട്ടങ്ങളുടെ ഏലത്തോട്ടങ്ങളൊക്കെ കണ്ട് തന്നെ നമുക്ക് ഫുഡ് കഴിക്കാം. അങ്ങനത്തെ ഒരു ആംബിയൻസ് ആണ് ഇത് ഇവിടെ കണ്ടോ. പിന്നെ ഇതിൻ്റെ ആ കാണുന്ന സൈഡിലായിട്ടാണ് നമ്മുടെ പൂള് വരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുത്തെ പൂളൊന്ന് കാണിച്ചിടാം കേട്ടോ. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പൂള്. നമ്മൾ ഇന്നലെ വൈകിട്ട് വരുമ്പോൾ ഇവിടെ നിന്ന് കുളിച്ചായിരുന്നു. ലേറ്റ് ആയതുകൊണ്ടാണ് നമ്മളൊരു വീഡിയോ ആയിട്ട് കാണിക്കാണ്ടിരുന്നത്. കണ്ടോ നല്ല കിടിലൻ പൂളാണ്. ഇത് കണ്ടതാ, ഇത് ഈ പൂളിൻ്റെ നേരെ ബാക്ക് സൈഡായിട്ട് കാണുന്ന മുഴുവൻ ഏലത്തോട്ടങ്ങളാട്ടോ. അതിൻ്റെയൊക്കെ നടുവിലായിട്ടാണ് നമ്മുടെ ഈ ഒരു സ്പൈസ് ഗ്രൂവും പിന്നെ ഈ ഒരു പൂളൊക്കെ വരുന്നത്. പിന്നെ ഇവിടെ തന്നെ എന്ന് പറഞ്ഞാൽ കുട്ടിയൊക്കെ കളിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഏരിയയും കൂടെ ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ നമ്മളിതാ ചെക്കൗട്ട് ചെയ്ത് നേരെ ഇറങ്ങുവാണ്. ഇനി നമുക്ക് നേരെ വണ്ടിയിൽ പോയിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ബാക്കി ആഴ്ചകളൊക്കെ നമുക്ക് പിന്നാലെ കാണാം. അങ്ങനെ നമ്മളിതാ നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇനി നമ്മളിവിടെ നേരെ കട്ടപ്പന ആ ഭാഗത്തേക്കാണ് പോകുന്നത് കേട്ടോ. അവിടെ പോയിട്ട് നമുക്ക് അവിടെ എന്തെങ്കിലും വ്യൂ പോയിൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നോക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ റോഡിൻ്റെ രണ്ട് സൈഡിൽ ഇതുപോലെ ഉണ്ടോ കാട്ടുചെടികളാണ്. ഇപ്പം നല്ല പൂക്കൾ ഇങ്ങനെ നിൽപ്പുണ്ട്. പക്ഷേ കാണുമ്പോൾ നല്ല രസമാണ് അത് കാണാനായിട്ട്. ഇതാ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ ഏലത്തോട്ടങ്ങളും അതുപോലെ തന്നെ ഒരുപാട് മരങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് വണ്ടൻമേട് എന്നാണ് കേട്ടോ. നമ്മളത് അങ്ങനെ കട്ടപ്പന റൂട്ടിലേക്ക് ഇറങ്ങിയേക്കുവാണ്. ഇതാ ആ മലനിരകളുണ്ടോ, കിടിലൻ ഒരു വ്യൂ ആട്ടോ. അതാ ഈ കാണുന്നതാണ്ടോ. നമ്മളിപ്പോൾ കട്ടപ്പന ടൗൺ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കല്യാണത്തണ്ട് വ്യൂ പോയിന്റിലേക്ക് എത്താൻ സാധിക്കും കേട്ടോ. അങ്ങനെതാ നമ്മള് കല്യാണത്തണ്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കൊരു വലിയൊരു കയറ്റാ കേട്ടോ ഇത്. ഈ കാണുന്ന വഴിയാണ് നമ്മൾ കല്യാണത്തണ്ടിലേക്ക് പോകാനുള്ളതെന്ന് പറഞ്ഞാൽ. കട്ടപ്പന നിന്ന് ഏകദേശം ഒരു 10 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ എത്താൻ പറ്റും. ഇതെന്ന് പറഞ്ഞാൽ ഒരു ഇടുക്കിയിലൊരു മെയിൻ ഒരു ടൂറിസ്റ്റ് അട്രാക്ഷനാണ്. അപ്പോൾ 2700 അടി ഉയരത്തിലേക്കാണ് നമ്മൾ പോകാൻ പോണത്. അപ്പോൾ അത്ര ഒരു ഹൈറ്റിലാണ് ഈ ഒരു വ്യൂ പോയിന്റ് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ ചുറ്റും ഇതുപോലെ തന്നെ ഏലത്തോട്ടങ്ങളാണ്.
പിന്നെ ഒരുപാട് മറ്റ് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ ഇവിടെ ആയിട്ട് കപ്പയും നമുക്ക് എന്തായാലും മേളിലേക്ക് നടക്കാം. എന്തായാലും എന്റെ അമ്മു നല്ല കേറ്റമെന്ന് പറഞ്ഞതല്ല, നല്ല കിടിലം കേറ്റാട്ടാ. ശരിക്കും നമ്മൾ കതച്ചു പോകും പെട്ടെന്ന്. ഇതുപറഞ്ഞല്ലേ ഒരു ചെറിയൊരു വഴിയാണ്. പിന്നെ ചില ആൾക്കാർ ഇവിടെയൊക്കെ ബൈക്കിന് വന്നെ കാണാം കേട്ടോ. എന്നാലും ഇനി കുറച്ചുകൂടെ അങ്ങോട്ട് നടക്കാനുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇതിൻ്റെ മേളിൽ നിന്നുള്ളൊരു വ്യൂ, അതാണ് നമുക്ക് കാണേണ്ട കേട്ടോ. എന്തായാലും ഇങ്ങനെ നടന്ന് നടന്ന് പോകാം. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ടോപ്പിലെത്തിയിട്ടുണ്ട്. എന്റെ പിന്നിലായിട്ട് കാണുന്നതൊക്കെ ഉണ്ടല്ലോ, മുഴുവൻ ഇടുക്കിയുടെ കുറെ ഭാഗങ്ങൾ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇവിടെ തടാകങ്ങളും കാര്യങ്ങളും പിന്നെ ചുറ്റും മലയും, ഒരു വല്ലാത്തൊരു വൈബാട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ ചില സമയത്ത് ഇവിടെ ഒരു മഞ്ഞ് വീഴുന്ന സമയമുണ്ട്, ഈ മഞ്ഞ് പെയ്യണ സമയമുണ്ട്. അതെന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ വന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് പറയും. ഇതിനു മുമ്പ് ഈ കാൽവരി മോണ്ട് പോയ സമയത്ത് ഇതുപോലെ ഈ തടാകങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ മഞ്ഞ് വന്ന് നിറഞ്ഞിട്ട് നമുക്ക് കാണാൻ പോലും പറ്റാത്തൊരു അവസ്ഥ വരും. അതേപോലെ തന്നെ ഇവിടെ മഞ്ഞ് വന്ന് പെയ്യും, ആ സമയത്തൊക്കെ നമ്മൾ ഇങ്ങോട്ട് വരണമെന്നാണ് പറയുന്നത്. ഈ കാണുന്നത് കഴിഞ്ഞാൽ മുഴുവൻ മലനിരകളാണ് കേട്ടോ. പിന്നെ ഇതിന്റെ അടുത്തായിട്ട് തന്നെ ഒരു കറങ്ങുന്ന വീടുണ്ട്, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം നമുക്ക് എന്തായാലും. അപ്പൊതാ ഈ കാണുന്നതാണ് നമ്മുടെ കല്യാണത്തിന്റെ കറങ്ങുന്ന വീട്. ഇവിടുത്തെ പ്രധാന അട്രാക്ഷൻ ആണ് ഈ കറങ്ങുന്ന വീടെന്ന് പറഞ്ഞാല്. അതായത് ഇത് ഒരു സ്ലാബ് പോലെ ഇതിലാണ് നിർത്തിയിരിക്കുന്നത്. അത് നമുക്ക് അതിന്റെ മേളിൽ കയറിന്നിട്ട് നമുക്ക് ഇങ്ങനെ തിരിച്ച് കറക്കെടുക്കാൻ പറ്റുന്നത്. അങ്ങനെ നമ്മളിവിടെയൊക്കെ കണ്ട് നമ്മൾ പതുക്കെ ഇറങ്ങുവാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ബൈ ബൈ.